സോഷ്യൽ സയൻസ് ജോഗ്രഫി വിഭാഗത്തിലെ ഒന്നാമത്തെ അധ്യായം ഋതുഭേദങ്ങളും സമയവും എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗത്തിന്റെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് ഭൂമിയിൽ അനുഭവപ്പെടുന്ന വിവിധ തരം ഋതുക്കളുണ്ട്. ആ ഋതുക്കൾ ഏതൊക്കെയാണെന്ന്, അതുപോലെ തന്നെ ആ ഓരോ ഋതുക്കളും അനുഭവപ്പെടാനുണ്ടാകുന്ന പ്രധാന ഘടകങ്ങളെ കുറിച്ചുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഋതുക്കൾ ഭൂമിയിൽ അനുഭവപ്പെടുന്നത് സൗരോർജ ലഭ്യതയിലുള്ള ഏറ്റക്കുറച്ചിലുകളുടെ അടിസ്ഥാനമായ അനുസരിച്ചാണ് ഭൂമിയിൽ നമുക്ക് ഋതുക്കൾ അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ സൂര്യൻ്റെ പരിക്രമണം, സൂര്യൻ്റെ അയനം, അച്ചുതണ്ടിൻ്റെ ചെരിവ്, അച്ചുതണ്ടിൻ്റെ സമാന്തരത, ഈ നാല് ഘടകങ്ങൾ ഉള്ളതിനാലാണ് ഭൂമിയിൽ നമുക്ക് വിവിധ ഋതുക്കൾ അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള ചെറിയൊരു ഭാഗം കണ്ടു. ഇന്ന് നമ്മൾ ആ ഭാഗം ഒന്നുകൂടി വിശദമാക്കിയിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഋതുക്കൾ അനുഭവപ്പെടാനുള്ള നാല് പ്രധാന ഘടകങ്ങളെ ആദ്യം ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ഭൂമി ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. രണ്ട് തരത്തിൽ നമ്മുടെ ഭൂമി ചലിക്കുന്നുണ്ട്. ഒന്ന് സ്വയം കറങ്ങുന്നു, മറ്റൊന്ന് സൂര്യന് ചുറ്റും കറങ്ങുന്നു. ഈ രണ്ട് കറക്കവും നമുക്കിവിടെ കാണാവുന്നതാണ്. ഭൂമി സ്വയം കറങ്ങുന്നതിനെ ഭ്രമണം അഥവാ റൊട്ടേഷൻ എന്നാണ് വിളിക്കുക. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നതിനെ റെവല്യൂഷൻ അഥവാ പരിക്രമണം എന്നാണ് വിളിക്കുക. ഈ രണ്ട് രീതിയിലുള്ള ചലനങ്ങളും നമ്മുടെ ഈ ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. ഭൂമി സ്വയം കറങ്ങുന്നത് കൊണ്ടാണ് രാവും പകലും മാറി വരുന്നത്, അഥവാ സമയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഭൂമി സ്വയം കറങ്ങുന്നത് കൊണ്ടാണ്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് കൊണ്ടാണ് ഋതുക്കൾ മാറി മാറി വരുന്നത്, അഥവാ സീസണുകൾ മാറി മാറി വരുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യായത്തിൽ പ്രധാനമായും പഠിക്കാനുള്ളത്. ഭൂമിയിൽ ഋതുക്കൾ മാറി മാറി വരുന്നത് എന്തുകൊണ്ടാണ്? വേനൽക്കാലം, ശൈത്യകാലം, ഗ്രീഷ്മകാലം ഇങ്ങനെയൊക്കെ മാറി മാറി വരുന്നുണ്ടല്ലോ. അങ്ങനെ മാറി വരാനുള്ള കാരണം എന്താണ്? ഭൂമിയിൽ എല്ലായിടത്തും എപ്പോഴും ഒരേ അളവിൽ സൂര്യന് വെളിച്ചം ലഭിക്കുന്നില്ല എന്നതാണ് അതിന്റെ അടിസ്ഥാന കാരണം. അതെന്തുകൊണ്ടാണ് എല്ലായ്പ്പോഴും ഒരേ അളവിൽ സൂര്യന്റെ വെളിച്ചം അഥവാ സൗരോർജം ലഭിക്കാത്തത്? അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു അഥവാ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പരിക്രമണം ചെയ്യുന്നത് സാധാരണ നമ്മൾ കണക്കിന്റെ പുസ്തകത്തിൽ കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരക്കുന്നത് പോലെയുള്ള ഒരു വൃത്തത്തിലൂടെയല്ല, ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലൂടെയാണ് സൂര്യന് ചുറ്റും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എലിപ്റ്റിക്കൽ ഓർബിറ്റ് അഥവാ ദീർഘവൃത്താകൃതിയിലുള്ള ഒരു സഞ്ചാര പഥത്തിലൂടെ അഥവാ ഓർബിറ്റിലൂടെയാണ് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ നമുക്കത് കാണാം. അതിന് ഈ ഓർബിറ്റിന്റെ രണ്ട് സൈഡുകൾ ഇങ്ങനെ അല്പം വലിഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ ദീർഘവൃത്താകൃതിയിലുള്ള ഒരു ഓർബിറ്റിലൂടെയാണ് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു കാരണം. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ സൂര്യൻ്റെ വളരെ അടുത്തേക്ക് ഭൂമി വരും, ചിലപ്പോൾ സൂര്യനിൽ നിന്നും വളരെ അകലേക്കും ഭൂമി പോകും. ഇത് ഈ രീതിയിലുള്ള എലിപ്റ്റിക്കൽ ഓർബിറ്റിലൂടെയുള്ള പരിക്രമണത്തിന്റെ ഫലമായി ഉണ്ടാവുന്നതാണ്. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസത്തെ പെരിഹീലിയൻ എന്നാണ് പറയുക. മലയാളത്തിൽ സൂര്യ സമീപകം എന്ന് പറയും. ജനുവരി 3 അങ്ങനെ സംഭവിക്കുന്നത്. അന്ന് സൂര്യനും ഭൂമിയും തമ്മിൽ 147,000,000 km അകലമാണ് ഉണ്ടാവുക. സൂര്യനിൽ നിന്ന് ഭൂമി ഏറ്റവും അകലേക്ക് പോകുന്ന ദിവസമാണ് അപ്ഹീലിയൻ. മലയാളത്തിൽ സൂര്യോച്ഛം എന്ന് പറയും. ജൂലൈ 4 അത് സംഭവിക്കുന്നത്. അന്ന് സൂര്യനും ഭൂമിയും തമ്മിൽ 152,000,000 km അകലമാണ് ഉണ്ടാവുക. സൂര്യനും ഭൂമിയും തമ്മിൽ ഏറ്റവും അടുത്തു വരുന്ന ദിവസം സൂര്യനിൽ നിന്ന് കൂടുതൽ സൗരോർജം ഭൂമിക്ക് ലഭിക്കുന്നു.
സൂര്യനിൽ നിന്ന് ഭൂമി ഏറ്റവും കൂടുതൽ അകന്നു പോകുന്ന ദിവസം സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന സൗരോർജത്തിന്റെ അളവിലും കുറവുണ്ടാകുന്നു. അപ്പോൾ ഭൂമിയിൽ ഋതുക്കൾ അഥവാ സീസണുകൾ മാറി മാറി വരുന്നതിനുള്ള രണ്ട് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, സൂര്യന് ചുറ്റും ഭൂമി പരിക്രമണം ചെയ്യുന്നു അഥവാ റെവല്യൂഷൻ നടക്കുന്നു. രണ്ടാമത്തത്, ഈ റെവല്യൂഷൻ നടക്കുന്നത് ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലൂടെയാണ് അഥവാ ദീർഘവൃത്താകൃതിയിലുള്ള ഒരു സഞ്ചാര പഥത്തിലൂടെയാണ് ഭൂമി സൂര്യൻ ചുറ്റും സഞ്ചരിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാരണം, ഭൂമിയുടെ അച്ചുതണ്ടിനുള്ള ചെരിവാണ്. ഭൂമിക്ക് ഒരു അച്ചുതണ്ടുണ്ട്, ഒരു ആക്സിസ്. ഈ ആക്സിസിന് അല്പം ചെരിവുണ്ട്. അത് പരിക്രമണ തലത്തിൽ നിന്ന് അഥവാ ഓർബിറ്റൽ പ്ലെയിനിൽ നിന്ന് നമ്മൾ അളന്നു നോക്കുകയാണെങ്കിൽ 66.5 ഡിഗ്രി ചെരിവുണ്ട്. ഇവിടെ ചിത്രത്തിൽ നമുക്ക് കാണാം 66.5 ഡിഗ്രി എന്ന് അടയാളപ്പെടുത്തിയേ കാണാം. ഓർബിറ്റൽ പ്ലെയിനിൽ നിന്ന് അഥവാ പരിക്രമണ തലത്തിൽ നിന്ന് 66.5 ഡിഗ്രി ചെരിവുണ്ട് ആ ആക്സിസിന് അഥവാ ആ അച്ചുതണ്ടിന്. ഇനി നമ്മൾ വെർട്ടിക്കൽ പ്ലെയിനിൽ നിന്ന് അഥവാ ലംബ തലത്തിൽ നിന്ന് നമ്മൾ അളന്നു നോക്കുകയാണെങ്കിൽ 23.5 ഡിഗ്രി ചെരിവുണ്ട് എന്നും കാണാം. അതും നമുക്ക് ചിത്രത്തിൽ അടയാളപ്പെടുത്തിയത് കാണാവുന്നതാണ്. ഈ ചെരിവ്, ഈ ആക്സിസിന്റെ, ഈ അച്ചുതണ്ടിന്റെ ചെരിവ് ഭൂമിയിൽ കാലാവസ്ഥകൾ മാറി മാറി വരുന്നതിന് കാരണമാകുന്നു. ഈ ചെരിവുണ്ടല്ലോ, ഇത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാത്രമല്ല, ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്ന സകല നേരത്തും അഥവാ ഈ പരിക്രമണ വേളയിൽ അഥവാ ഈ റെവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഈ ഭൂമി ഈ ചെരിവ് നിലനിർത്തുന്നുണ്ട്. ആ ചെരിവ് എപ്പോഴും ഉണ്ട്. ആ ചെരിവ് ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഭൂമി കറങ്ങുന്നത്. അങ്ങനെ കറങ്ങുന്നതിനെയാണ് പാരലലിസം ഓഫ് ആക്സിസ് അഥവാ അച്ചുതണ്ടിന്റെ സമാന്തരത എന്ന് പറയുന്നത്. അഥവാ പരിക്രമണ വേളയിലുടനീളം ഭൂമി ഈ ചെരിവ് നിലനിർത്തിക്കൊണ്ടാണ് നീങ്ങുന്നത്. അതിനെയാണ് അച്ചുതണ്ടിന്റെ സമാന്തരത അഥവാ പാരലലിസം ഓഫ് ആക്സിസ് എന്ന് പറയുന്നത്. ഈ പാരലലിസം ഓഫ് ആക്സിസ് കാരണത്താൽ എന്തുണ്ടാകുന്നു? അഥവാ ഭൂമിയുടെ ഈ സാങ്കല്പിക അച്ചുതണ്ടുണ്ടല്ലോ, ആ അച്ചുതണ്ടിന്റെ ചെരിവ് പരിക്രമണ വേളയിലുടനീളം ഭൂമി നിലനിർത്തുന്നതിനാൽ ഭൂമിക്ക് ആപേക്ഷികമായിട്ട് സൂര്യന്റെ സ്ഥാനത്തിൽ മാറ്റമുണ്ടാകുന്നു. സൂര്യന് ഉത്തരായന രേഖക്കും ദക്ഷിണായന രേഖക്കുമിടയിൽ ആപേക്ഷികമായ സ്ഥാനമാറ്റം ഉണ്ടാകുന്നു. ഇതിനെയാണ് സൂര്യന്റെ അയനം അഥവാ അപ്പാരന്റ് മൂവ്മെന്റ് ഓഫ് സൺ എന്ന് പറയുന്നത്. ഇവിടെ സത്യത്തിൽ സൂര്യനല്ല ചലിക്കുന്നത്, സൂര്യൻ ചലിക്കുകയല്ല ചെയ്യുന്നത്, ഭൂമിയുടെ ഈ ചെരിവ് കാരണത്താൽ നമുക്ക് തോന്നുകയാണ്. അതുകൊണ്ട് ആപേക്ഷികമായ സ്ഥാനമാറ്റം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഭൂമിയിൽ ഋതുഭേദങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെ അഥവാ സീസണിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെ എന്നതിന് 4 കാരണങ്ങൾ ഇപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒന്ന്, ഭൂമിയുടെ പരിക്രമണം അഥവാ റെവല്യൂഷൻ. ഭൂമി ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലൂടെയാണ് സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത് അഥവാ ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ഓർബിറ്റിലൂടെയാണ് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ടിൽറ്റ് ഓഫ് ആക്സിസ് അഥവാ ഭൂമിയുടെ അച്ചുതണ്ടിന് ചെരിവുണ്ട്, അതിന്റെ ചെരിവ് എത്രയാണ് എന്ന് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. മൂന്നാമതായിട്ട് പാരലലിസം ഓഫ് ആക്സിസ്, ഈ അച്ചുതണ്ടിന്റെ സമാന്തരത അഥവാ ഈ അച്ചുതണ്ടിന്റെ ചെരിവ് ഈ പരിക്രമണ വേളയിൽ ഉടനീളം അത് നിലനിർത്തുന്നുണ്ട്, അതൊരിക്കലും നേരെയാവുന്നില്ല, എപ്പോഴും ഇങ്ങനെ ചെരിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. അതിനെയാണ് അച്ചുതണ്ടിന്റെ സമാന്തരത അഥവാ പാരലലിസം ഓഫ് ആക്സിസ് എന്ന് പറയുന്നത്. നാലാമത്തെ കാരണം, സൂര്യന്റെ അയനം അഥവാ അപ്പാരന്റ് മൂവ്മെന്റ് ഓഫ് സൺ. അതായത് സൂര്യൻ ഉത്തരായന രേഖയിലേക്ക് അഥവാ ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്കും ദക്ഷിണായന രേഖയിലേക്ക് അഥവാ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലേക്കും ഇങ്ങനെ നീങ്ങുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. അത് ഭൂമിയുടെ ഈ ചെരിവ് കാരണത്താലാണ് അഥവാ പാരലലിസം ഓഫ് ആക്സിസ് കാരണത്താലാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പൊ ഏതായിരുന്നാലും ഈ 4 കാരണങ്ങളാണ് ഭൂമിയിൽ സീസണുകൾ മാറി മാറി വരുന്നതിനുള്ളത്. ഭൂമിയുടെ പരിക്രമണം അഥവാ റെവല്യൂഷൻ, അച്ചുതണ്ടിന്റെ ചെരിവ് അഥവാ ടിൽറ്റ് ഓഫ് ആക്സിസ്, 3 അച്ചുതണ്ടിന്റെ സമാന്തര അഥവാ പാരലലിസം ഓഫ് ആക്സിസ്, 4 സൂര്യന്റെ അയനം അഥവാ അപ്പാരന്റ് മൂവ്മെന്റ് ഓഫ് സൺ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വിവിധ അക്ഷാംശ രേഖകളെ കുറിച്ചാണ്. നമ്മൾ ക്ലാസ്സുകളിൽ പഠിക്കുന്നത് എന്താണ് അക്ഷാംശ രേഖകൾ എന്നുള്ളതിനെ കുറിച്ച്. ഇന്ന് അതിൽ പ്രധാനപ്പെട്ടുള്ള ചില അക്ഷാംശ രേഖകളെ കുറിച്ചാണ്
ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ലാറ്റിറ്റ്യൂഡ്സിനെ കുറിച്ച് അഥവാ അക്ഷാംശ രേഖകളെ കുറിച്ച് നമ്മൾ മുമ്പ് കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിൽ നമ്മൾ കാണുന്ന ഈ ഗ്ലോബിന് മുകളിൽ വരച്ചിരിക്കുന്ന ഈ വരകളാണ് ലാറ്റിറ്റ്യൂഡ്സ്. യഥാർത്ഥത്തിൽ ഭൂമിക്ക് മുകളിൽ ഇങ്ങനെ വരകളില്ല. പഠന സൗകര്യത്തിന് വേണ്ടിയിട്ട് ശാസ്ത്രജ്ഞന്മാരാണ് ഇത്തരം വരകൾ ഗ്ലോബിന് മുകളിൽ വരച്ചിരിക്കുന്നത്. ഇവക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലൊന്നാണ് ഇവ പരസ്പരം കൂട്ടിമുട്ടുന്നില്ല, ഇവയെല്ലാം പാരലൽസ് ആണ് എന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഇവയിൽ ഓരോ വരയും ഏറെ പ്രാധാന്യമുള്ളവയാണ്. പക്ഷേ വളരെ പ്രാധാന്യമുള്ള ചില വരകൾ ഈ കൂട്ടത്തിലുണ്ട്, അഥവാ ചില അക്ഷാംശ രേഖകൾ ഏറെ പ്രാധാന്യമുള്ളവയാണ്. അവ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഈ അക്ഷാംശ രേഖകളിൽ 5 വളരെ പ്രാധാന്യമുള്ളവയാണ്. 1 ഭൂമധ്യരേഖ, അഥവാ 0° അക്ഷാംശ രേഖ, അഥവാ 0° ലാറ്റിറ്റ്യൂഡ്. അതിനെയാണ് ഭൂമധ്യരേഖ അഥവാ ഇക്വേറ്റർ എന്ന് വിളിക്കുന്നത്. ഈ ഇക്വേറ്റർ അഥവാ ഭൂമധ്യരേഖ ഭൂമിയെ 2 വേർതിരിക്കുന്നു. 2 വേർതിരിക്കുന്നു. 2 ഭൂമിയെ മാറ്റുന്നു. 1 ഉത്തരാർദ്ധഗോളം, 2 ദക്ഷിണാർദ്ധഗോളം. നോർത്തേൺ ഹെമിസ്ഫിയർ, സതേൺ ഹെമിസ്ഫിയർ. ഭൂമധ്യരേഖയുടെ മുകൾ ഭാഗത്ത് അല്ലെങ്കിൽ ഭൂമധ്യരേഖയുടെ വടക്കു ഭാഗത്തുള്ള ഭാഗത്തെയാണ് നോർത്തേൺ ഹെമിസ്ഫിയർ എന്ന് പറയുക, അഥവാ ഉത്തരാർദ്ധഗോളം. ഭൂമധ്യരേഖക്ക് മുകളിലുള്ള ഭാഗം എന്ന് പറയാം. ശരിക്കും പറയേണ്ടത് ഭൂമധ്യരേഖക്ക് വടക്കുള്ള ഭാഗം. ഭൂമധ്യരേഖയുടെ താഴ്ഭാഗം അഥവാ അതിന്റെ തെക്ക് ഭാഗം, അതിനെയാണ് സതേൺ ഹെമിസ്ഫിയർ അഥവാ ദക്ഷിണാർദ്ധഗോളം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമധ്യരേഖ വളരെ പ്രധാനപ്പെട്ട ഒരു അക്ഷാംശ രേഖയാണ് അഥവാ ഒരു ലാറ്റിറ്റ്യൂഡാണ്. വളരെ പ്രാധാന്യമുള്ള 0° ലാറ്റിറ്റ്യൂഡാണ് ഭൂമധ്യരേഖ. പിന്നെ 2 പ്രാധാന്യമുള്ള രേഖകളാണ് 23.5° നോർത്തും 23.5° സൗത്തും. 23.5° നോർത്ത് രേഖ, അതിനെ ഉത്തരായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്നാണ് പറയുക. ട്രോപ്പിക് ഓഫ് ക്യാൻസർ, അത് 23.5° നോർത്ത് അക്ഷാംശ രേഖയാണ്. ഇനി 23.5° സൗത്ത്, അതിനെ ദക്ഷിണായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്നാണ് പറയുക. അപ്പോൾ 3 നമ്മൾ പഠിച്ചു, ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ. ഇനി 66.5° നോർത്ത്, 66.5° സൗത്ത്. 66.5° നോർത്തിനെ ആർട്ടിക് സർക്കിൾ എന്ന് വിളിക്കുന്നു, അഥവാ ആർട്ടിക് വൃത്തം. 66.5° സൗത്തിനെയോ അന്റാർട്ടിക് സർക്കിൾ അഥവാ അന്റാർട്ടിക് വൃത്തം എന്നാണ് പറയുന്നത്. ഭൂമിയുടെ കാലാവസ്ഥയെ കുറിച്ച് പഠിക്കുമ്പോൾ ഈ 5 വളരെ പ്രാധാന്യമുള്ളവയാണ്. അവയുടെ പ്രാധാന്യം എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അടുത്തായി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ആദ്യത്തെ 2 വേനൽക്കാലവും ശൈത്യകാലവും എങ്ങനെയാണ് ഉണ്ടാകുന്നതിനെ കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. പഠന സൗകര്യത്തിന് വേണ്ടി ഈ 5 നമുക്ക് ഇങ്ങനെ രേഖപ്പെടുത്താം. ഇക്വേറ്റർ, അതിന്റെ 2 ട്രോപ്പിക് ഓഫ് ക്യാൻസർ, ട്രോപ്പിക് ഓഫ് കാപ്രികോൺ അഥവാ ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, പിന്നെ ആർട്ടിക് സർക്കിൾ, അന്റാർട്ടിക് സർക്കിൾ. ഇനി നമ്മൾക്ക് പഠിക്കേണ്ടത് എങ്ങനെയാണ് വേനൽക്കാലം ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ശൈത്യകാലം ഉണ്ടാകുന്നത് എന്നാണ്. വളരെ ലളിതമായ കാര്യമാണ്. മാർച്ച് 21 സൂര്യൻ ഇക്വേറ്ററിന്റെ അഥവാ ഭൂമധ്യരേഖയുടെ നേർമുകളിലായിരിക്കും ഉണ്ടാവുക. മാർച്ച് 21 അന്ന് ദക്ഷിണാർദ്ധഗോളത്തിലും ഉത്തരാർദ്ധഗോളത്തിലും പകലിന്റെ ദൈർഘ്യം തുല്യമായിരിക്കും. കാരണം സൂര്യൻ ഒത്ത നടുവിലാണ്, ഭൂമധ്യരേഖയുടെ നേർമുകളിലാണ് സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് 2 അഥവാ 2 ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും പകലിന്റെ ദൈർഘ്യം തുല്യമായിരിക്കും. ആ ദിവസം അറിയപ്പെടുന്നത് ഇക്വിനോക്സ് എന്നാണ്, അഥവാ സമരാത്ര ദിനം അഥവാ വിഷുവം എന്നാണ് അറിയപ്പെടുന്നത്. ശേഷം സൂര്യൻ ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്ക് നീങ്ങുകയാണ്, ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്ക് അയനം ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ സൂര്യൻ ചലിക്കുന്നില്ല എന്ന് നമുക്കറിയാം. സൂര്യനല്ല ചലിക്കുന്നത്, ഭൂമിയുടെ പ്രത്യേക രീതിയിലുള്ള, ഭൂമിയുടെ അച്ചുതണ്ടിന്റെ പ്രത്യേക രീതിയിലുള്ള ചെരിവും ഭൂമിയുടെ പരിക്രമണവും കാരണം നമുക്ക് അങ്ങനെ തോന്നുകയാണ് എന്നൊക്കെ നേരത്തെ നമ്മൾ വിശദീകരിച്ചു. അതുകൊണ്ട് അപ്പാരന്റ് മൂവ്മെന്റ് ഓഫ് സൺ എന്ന കാര്യമൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. അതുകൊണ്ട് ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. പക്ഷെ ഇത് നമുക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് സൂര്യൻ ചലിക്കുന്നു എന്ന രീതിയിൽ മനസ്സിലാക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. സൂര്യൻ അങ്ങനെ ഇക്വേറ്ററിൽ നിന്ന് ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്ക് നീങ്ങുകയാണ്. പിന്നെ
ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ അഥവാ ഉത്തരായന രേഖയുടെ നേർമുകളിൽ സൂര്യൻ എത്തിച്ചേരും. കൃത്യം 3 മാസം കഴിയുമ്പോൾ മാർച്ച് 21 ഭൂമധ്യ രേഖയുടെ മുകളിൽ ഉണ്ടായിരുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂൺ 21 കൃത്യം 3 മാസം കഴിയുമ്പോൾ ജൂൺ 21 സൂര്യൻ ഉത്തരായന രേഖയുടെ അഥവാ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ നേർമുകളിലെത്തും. ആ ദിവസം അറിയപ്പെടുന്നത് ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ഗ്രീഷ്മ അയനാന്ത ദിനം. അന്നത്തെ പ്രത്യേകത, നോർത്തേൺ ഹെമിസ്ഫിയറിലെ ഏറ്റവും ദൈർഘ്യമുള്ള പകൽ അന്നായിരിക്കും. ഏറ്റവും ദൈർഘ്യമുള്ളവ നോർത്തേൺ ഹെമിസ്ഫിയറിലെ അഥവാ ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള പകൽ അന്നായിരിക്കും. അന്ന് പകൽ 12 മണിക്കൂറിലേറെ 13 മണിക്കൂറൊക്കെ ഉണ്ടാകും. എന്നാൽ ദക്ഷിണാർദ്ധഗോളത്തിലോ ഏറ്റവും ദൈർഘ്യമുള്ള രാത്രി അന്നായിരിക്കും. അതാണ് സമ്മർ സോൾസ്റ്റൈസിന്റെ പ്രത്യേകത. ശേഷം സൂര്യൻ ഇക്വേറ്ററിലേക്ക് തന്നെ, ഭൂമധ്യരേഖയിലേക്ക് തന്നെ മടങ്ങുകയാണ്. ഭൂമധ്യരേഖയിൽ എത്തിച്ചേരാൻ 3 മാസം എടുക്കും. ജൂൺ 21 ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ നിന്ന് സൂര്യൻ പുറപ്പെടുന്നത്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, സെപ്റ്റംബർ 23 സൂര്യൻ ഭൂമധ്യരേഖയുടെ മുകളിൽ എത്തിച്ചേരും. അവിടെ നമ്മൾ ഓർക്കേണ്ടത് സെപ്റ്റംബർ 21 അല്ല, സെപ്റ്റംബർ 23. മറ്റേതൊക്കെ 21 മാർച്ച് 21, ജൂൺ 21, സെപ്റ്റംബർ 23. സെപ്റ്റംബർ 23 സൂര്യൻ ഭൂമധ്യരേഖയുടെ മുകളിൽ എത്തിച്ചേർന്നു. ആ ഭൂമധ്യരേഖയുടെ മുകളിൽ എത്തിച്ചേരുന്ന ദിവസം നേരത്തെ മാർച്ച് 21 എന്താണോ സംഭവിച്ചിരുന്നത് അതുപോലെ തന്നെ സംഭവിക്കും. രണ്ട് അർദ്ധഗോളങ്ങളിലും അഥവാ നോർത്തേൺ ഹെമിസ്ഫിയറിലും സതേൺ ഹെമിസ്ഫിയറിലും, ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും അന്ന് പകലിന്റെ ദൈർഘ്യം തുല്യമായിരിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കേണ്ടത് മാർച്ച് 21 മുതൽ ഈ സെപ്റ്റംബർ 23 വരെ സൂര്യൻ ഉത്തരാർദ്ധഗോളത്തിലായിരുന്നു. അതിങ്ങനെ ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്ക് നീങ്ങി അഥവാ ഉത്തരായന രേഖയിലേക്ക് നീങ്ങി പിന്നെ അത് വീണ്ടും ഭൂമധ്യരേഖയിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. അഥവാ ഇത്രയും കാലയളവ് മാർച്ച് 21 മുതൽ സെപ്റ്റംബർ 23 വരെ സൂര്യൻ ഉത്തരാർദ്ധഗോളത്തിലായിരുന്നു. അതുകൊണ്ട് ഈ കാലയളവ്, ഇത്രയും കാലം ആ ഉത്തരാർദ്ധഗോളത്തിൽ വേനൽക്കാലമായിരുന്നു. മാർച്ച് 21 മുതൽ സെപ്റ്റംബർ 23 വരെ ദക്ഷിണാർദ്ധഗോളത്തിൽ അത്രയും കാലം ശൈത്യകാലവുമായിരുന്നു. ഇനി സെപ്റ്റംബർ 23 മുതൽ സൂര്യൻ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലേക്ക് അഥവാ ദക്ഷിണായന രേഖയിലേക്ക് നീങ്ങുകയാണ്. 3 മാസം കഴിയുമ്പോഴാണ് സൂര്യൻ ഈ രേഖയുടെ, ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ അഥവാ ദക്ഷിണായന രേഖയുടെ മുകളിൽ സൂര്യൻ എത്തുന്നത്. കൃത്യം 3 മാസം കഴിയുമ്പോഴാണ് ഒക്ടോബർ, നവംബർ, ഡിസംബർ. ഡിസംബർ 22 സൂര്യൻ ഈ ദക്ഷിണായന രേഖയിൽ അഥവാ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന്റെ നേർമുകളിലെത്തും. ആ ദിവസം അറിയപ്പെടുന്നത് ശൈത്യ അയനാന്ത ദിനം എന്നാണ് പറയുക. ശൈത്യ അയനാന്ത ദിനം. അന്ന് ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള പകലായിരിക്കും. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള രാത്രിയും അന്നായിരിക്കും. ശേഷം സൂര്യൻ ഇക്വേറ്ററിലേക്ക് തന്നെ അയനം ചെയ്യുകയാണ്. ഇക്വേറ്ററിലേക്ക് അഥവാ ഭൂമധ്യ രേഖയിലേക്ക് തന്നെ മടങ്ങുകയാണ്. അതിന് 3 മാസം എടുക്കും. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, മാർച്ച് 21 സൂര്യൻ ഇക്വേറ്ററിന്റെ നേർമുകളിൽ എത്തിച്ചേരുന്നത്. അപ്പൊ ഇത്രയും കാലം അഥവാ സെപ്റ്റംബർ 23 മുതൽ മാർച്ച് 21 വരെ സൂര്യൻ ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. അതുകൊണ്ട് ദക്ഷിണാർദ്ധഗോളത്തിൽ അഥവാ സതേൺ ഹെമിസ്ഫിയറിൽ അക്കാലം വേനൽക്കാലമാണ്. നോർത്തേൺ ഹെമിസ്ഫിയർ അഥവാ ഉത്തരാർദ്ധഗോളത്തിലാവട്ടെ അക്കാലം അഥവാ സെപ്റ്റംബർ 23 മുതൽ മാർച്ച് 21 വരെയുള്ള കാലം ശൈത്യകാലവുമാണ്. ഇങ്ങനെയാണ് വേനൽക്കാലവും ശൈത്യകാലവും ഉണ്ടാവുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് ഋതുക്കൾ അനുഭവപ്പെടുന്ന പ്രധാനപ്പെട്ട 4 ഘടകങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ അക്ഷാംശ രേഖകളിലെ പ്രധാനപ്പെട്ട ചില അക്ഷാംശ രേഖകളെ കുറിച്ചും അതുപോലെ തന്നെ ആദ്യത്തെ ഋതുക്കളായിട്ടുള്ള വേനൽക്കാലവും ശൈത്യകാലവും നമുക്ക് അനുഭവപ്പെടുന്നത് എങ്ങനെയാണെന്നതിനെ കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. വീണ്ടും അടുത്ത പാഠഭാഗവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.